Hello guys, Assalamualaikum to all and welcome back to our channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തായിഫിലെ അഷഫ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ കണ്ടാൽ നമ്മളിവിടെ ക്യാമ്പിങ് ചെയ്യാൻ വന്നതാണ്. അപ്പം ഇത് സെക്കൻഡ് ഡേ ആണ്. നമ്മൾ ഫസ്റ്റ് ഡേ നമ്മൾ രാത്രി ലേറ്റായിട്ടാണ് എത്തിയത്. അതുകൊണ്ട് നമ്മൾ ഫുഡും കഴിച്ചിട്ട് പെട്ടെന്ന് ഉറങ്ങി. അതുകൊണ്ട് അത്ര വീഡിയോസൊന്നും എടുത്തിട്ടില്ല, കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പം ഇപ്പം നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ നല്ല ബിരിയാണി ഉണ്ടാക്കണം കേട്ടോ. അതിപ്പം ഞാൻ കാണിച്ചു തരാം. കുറച്ച് ക്ലിപ്സ് ഞാൻ ഇപ്പം കാണിച്ചു തരാം. നല്ല നമ്മളെ ദം ബിരിയാണിക്കുള്ള പരിപാടിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത് കേട്ടോ. തായിഫിൽ വന്നിട്ട് നമ്മളൊരു മൂന്നാമത്തെ പ്രാവശ്യം തോന്നി ബിരിയാണി വെക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ബിരിയാണി ഗൈസ്. ബിരിയാണിന്റെ മസാല. ഇനി ചോറ് ചുടുന്നല്ലേ? അല്ല, ചോറ് ഉണ്ടാക്കണം. ചുടുന്നല്ല, സോറി. ഇന്നലെ നമ്മൾ ചുടുക കേട്ടോ ചെയ്ത് ചിക്കൻ. അങ്ങനെ ഇതാ നമ്മൾ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നെയ്ച്ചോറ് ഉണ്ടാക്കണം. നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത് കുക്കറിലാണ് കേട്ടോ. എന്നാൽ പെട്ടെന്ന് ആവുമല്ലോ എന്ന് വെച്ചിട്ട് കുക്കറിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ ഇതുപോലെ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് കുക്ക് ചെയ്തിട്ട് കഴിക്കുമ്പം അതൊരു വേറൊരു വൈബാണല്ലോ. നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ എന്നും വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നതല്ലേ. അപ്പോൾ ഇതൊരു മാറ്റം, അതൊരു നല്ല രസമാണ്. അപ്പോൾ ഗായ്സ്, നമ്മളെ മസാല റെഡി ആയിട്ടോ. ഈ മണം കിട്ടുമ്പോൾ തന്നെ വായിന്ന് വെള്ളം വരിക. കുറച്ച് ചോറുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഞാൻ എടുത്ത് തിന്നില്ല. ഇപ്പോൾ ഇതാ നമ്മൾ ദമ്മിടേണ്ട പരിപാടിയാണ്. മസാലയും നെയ്ച്ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ദമ്മിടാൻ പോവാന്ന്. ചോറ് വിളമ്പി വെച്ചിട്ട് അതിലേക്ക് പിന്നെ മസാലപ്പൊടിയും അതുപോലെ പുതിനയും മല്ലിയിലയും എല്ലാം ഇട്ടിട്ട് നമുക്ക് അതിലേക്ക് ഉള്ളി ഫ്രൈ ചെയ്തതും മൊത്തം ഇട്ടിട്ട് നമുക്കൊന്ന് ദമ്മിട്ട് വെക്കാം. അങ്ങനെ ദമ്മൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് ചോറ്. ഇവിടെ ഇപ്പോൾ കാണുമ്പോൾ നല്ല വെയിലുണ്ടാവും, പക്ഷെ നല്ല തണുപ്പാണ്. നമ്മുടെ നാട്ടിലത്തെ ഊട്ടി പോലെയാണല്ലോ ഇവിടെ തായിഫ് എന്ന് പറയുന്നത്. നല്ല തണുത്ത കാലാവസ്ഥയുള്ള സ്ഥലമാണ്. ഇപ്പം ഈ സമയത്തും നല്ല ഈ ഉച്ച ടൈം നല്ല തണുപ്പാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഉച്ച ടൈം കുക്ക് ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. നല്ല തണുപ്പുള്ളതുകൊണ്ട്, നല്ല തണുപ്പും തണുത്ത കാറ്റൊക്കെ വരുന്നതുകൊണ്ട് നല്ല റാഹത്തായിട്ടെല്ലാം ചെയ്യാൻ പറ്റി. ഇനിയിപ്പോൾ അതാ നമ്മൾ ബിരിയാണിയുടെ ദമ്മൊക്കെ പൊട്ടിച്ച് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. അവിടെ വെച്ചലാ, അവിടെ വെച്ചാലേന്നും പറഞ്ഞാൽ പ്ലേറ്റ് വാങ്ങണം പൊട്ടിച്ച് ഇല്ലാതെ അങ്ങോട്ട് പോകുന്നു. അത് അയച്ചാട് അത് വിഷയാക്കണ്ട, നമ്മൾ അടുത്തിനും ഉഷാറാക്കാം. ആ പ്ലേറ്റ് മറന്നുപോയി. സൂപ്പറിട്ടുണ്ടല്ലോ അത് പിന്നെ പൊട്ടിക്കാൻ പറ്റിയത് കിട്ടിയിട്ടില്ല. റൈറ്റ് സൈഡിൽ അതുകൂടി നിങ്ങൾ എവിടെ കളിക്കാം? ഈ ഏരിയയിലല്ലേ? മറ്റോട് നല്ല ഫ്ലാറ്റ് ആയതുകൊണ്ട് നല്ല സുഖം. അപ്പുറത്തെ സൈഡിൽ
അങ്ങനെ ഇതാ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ ശേഷം എല്ലാവരും നന്നായിട്ടൊന്ന് ഉറങ്ങി. നല്ല തണുത്ത കാറ്റുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവരും സുഖമായ ഒരു ഉറക്കമൊക്കെ കഴിച്ചു. നമ്മൾ ജിദ്ദയിലാണെങ്കിൽ ഈ ഒരു ടൈം നമുക്കൊന്ന് പുറത്തിറങ്ങാൻ പോലും ബുദ്ധിമുട്ടായിരിക്കും, അത്രയും ചൂടാണ്. തായിഫിൽ പൊതുവേ നല്ലൊരു കാലാവസ്ഥ ആയതുകൊണ്ട് പൊതുവേ ചൂട് സമയത്ത് എല്ലാവരും ഈ ഒരു ഭാഗത്തേക്ക് തന്നെ വരവ്. അങ്ങനെ എല്ലാവരും മക്കളൊക്കെ നല്ല സുഖമായിട്ട് ഉറങ്ങി. അപ്പോൾ ഇതാ ഒരുപാട് ആൾക്കാർ കൂടിയിട്ടുണ്ട്. രാവിലെ തന്നെ ഒരുപാട് ആൾക്കാർ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇപ്പോൾ വീഡിയോ എടുത്തത് ഉച്ച കഴിഞ്ഞ ശേഷമാണ്, ഒരു വൈകുന്നേരം ആയപ്പോഴുള്ള കാഴ്ചയാണിത്. ആ സമയത്ത് ഒരുപാട് വണ്ടികളും ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു. കാരണം നല്ല തണുപ്പ് കൂടുന്ന ടൈമാണല്ലോ സമയം. അപ്പോൾ നമ്മളിപ്പോൾ ഏതായാലും രാത്രി തന്നെ ഇവിടുന്ന് തിരിച്ച് ജിദ്ദയിലേക്ക് പോകും. നമ്മൾക്ക് ഏതായാലും ഈ ഒരു യാത്ര നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ടാണ് വോയിസ് കൊടുക്കുന്നത്, അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റുണ്ടെങ്കിൽ എല്ലാം ക്ഷമിക്കുക. ഓക്കെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.